എല്ലാവർക്കും ജെറിക്സ് മീഡിയയിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വിശദമായ വീഡിയോയിലേക്ക് നമുക്ക് വരാം. കേരളത്തിൽ തുടർച്ചയായുള്ള പ്രളയഭീഷണി അതിജീവിക്കാൻ കൂടുതൽ അണക്കെട്ടുകൾ വേണമെന്ന് ജലവിഭവ പാർലമെന്ററി സമിതിയുടെ നിർദ്ദേശം. പാരിസ്ഥിതിക ആശങ്കകൾ പരിഹരിച്ച് അണക്കെട്ടുകൾ പണിയാനായി പരിസ്ഥിതി സംഘങ്ങൾ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ചയ്ക്ക് കേരള സർക്കാർ മുൻകൈ എടുക്കണമെന്ന് ഡോക്ടർ സഞ്ജയ് ജയ്സ്വാൾ അധ്യക്ഷനായ സമിതി ആവശ്യപ്പെട്ടു. 1980 ശേഷം സംസ്ഥാനത്ത് പുതിയ അണക്കെട്ടോ ജലസംഭരണിയോ നിർമ്മിക്കപ്പെട്ടിട്ടില്ലെന്നും സമിതി ആരോപിച്ചു. അടുത്ത അറിയിപ്പ്, ഗ്രീസിൽ കാട്ടുതീ പടർന്നതിനെ തുടർന്ന് നൂറുകണക്കിന് വീടുകൾ കത്തിനശിച്ചു. ആയിരക്കണക്കിന് ആളുകളെ പ്രദേശത്തു നിന്ന് ഒഴിപ്പിച്ചു. ഗ്രീക്ക് തലസ്ഥാനമായ ഏഥൻസിന് വടക്കുള്ള പട്ടണങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെയും താമസക്കാരെയും ഒഴിപ്പിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റും ഉയർന്ന താപനിലയും മൂലം തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അഗ്നിരക്ഷാസേന തുടരുകയാണ്. ആയിരക്കണക്കിന് അഗ്നിശമന സേനാംഗങ്ങൾ 20ഓളം വാട്ടർ ബോംബിംഗ് വിമാനങ്ങൾ ഉപയോഗിച്ച് തീ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്. UK, ഫ്രാൻസ്, US ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അധിക അഗ്നിശമന സേനാംഗങ്ങളെയും വിമാനങ്ങളെയും രാജ്യത്തേക്ക് അയച്ചിട്ടുണ്ട്. ഏഥൻസ് നഗരത്തിന് സമീപം വലിയ തോതിൽ പുകയും ചാരവും എത്തിയത് മൂലം ജനങ്ങളോട് വീടുകളിൽ നിന്ന് ഒഴിയാനും ആവശ്യപ്പെട്ടിരുന്നു. വിവിധ ഇടങ്ങളിൽ തീപിടുത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് 6 മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനിടയിൽ പെയ്ത കനത്ത മഴ കാട്ടുതീ തുർക്കിയിലേക്ക് വ്യാപിക്കുന്നത് തടഞ്ഞിട്ടുണ്ട്. കോവിഡ് നിയന്ത്രണങ്ങളിൽ വീണ്ടും ഇളവുകൾ പ്രഖ്യാപിച്ചതോടെ ബീച്ചുകൾ തിങ്കളാഴ്ച മുതലും മലകൾ ബുധനാഴ്ച മുതലും തുറക്കും. ഓണക്കാലത്തോട് അനുബന്ധിച്ചാണ് കൂടുതൽ ഇളവുകൾ അനുവദിച്ചത്. ഞായറാഴ്ചകളിലെ ലോക്ക്ഡൗൺ താൽക്കാലികമായി ഇന്ന് അവസാനിക്കും. ഒരു ഡോസ് വാക്സിൻ എടുത്തവർക്ക് ടൂറിസം കേന്ദ്രങ്ങളിൽ പ്രവേശിക്കാൻ തടസ്സമില്ലെന്ന് സർക്കാർ അറിയിച്ചു. ഞായറാഴ്ചകളിലെ ലോക്ക്ഡൗൺ ഇനി ഓണത്തിന് മുമ്പില്ല. തിങ്കളാഴ്ച മുതൽ കടകൾ തുറന്നാൽ 28 വരെ വിപണി സജീവമായിരിക്കും. രാവിലെ 7 മുതൽ രാത്രി 9 വരെ കടകൾക്ക് പ്രവർത്തിക്കാം. കടകളിൽ പ്രവേശിക്കാൻ നിബന്ധനകൾ ഉണ്ടെങ്കിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന നിർദ്ദേശമുള്ളത് വ്യാപാര മേഖലയ്ക്ക് കൂടുതൽ ഉണർവ് പകരും. AC ഇല്ലാത്ത റെസ്റ്റോറൻറ്റുകളിൽ ഇരുന്ന് കഴിക്കാനുള്ള അനുമതി താമസിക്കാതെ നൽകുമെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചന നൽകി. മാളുകളിൽ സാമൂഹിക അകലം പാലിച്ച് ബുധനാഴ്ച മുതൽ ജനങ്ങൾക്ക് പ്രവേശിക്കാം. ടൂറിസം മേഖലയും തിങ്കളാഴ്ച മുതൽ പൂർണ്ണമായും തുറക്കുകയാണ്. വാക്സിൻ എടുത്തവർക്ക് ഹോട്ടലുകളിൽ താമസിക്കുന്നതിന് തടസ്സമില്ല. ബീച്ചുകളിൽ മാനദണ്ഡങ്ങൾ പാലിച്ച് കുടുംബമായി എത്താമെന്നും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ലോക്ക്ഡൗൺ ടൂറിസം മേഖലയ്ക്ക് 33,000 കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയെന്നാണ് കണക്ക്.